ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മിനുസ്വേൽഡ്. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി റെസിപ്പി ആയാലോ, എങ്ങനെയുണ്ടാവും? സാധാരണ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വരവ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും, പക്ഷേ ഒരുപാട് വെറൈറ്റിയുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇതിനിപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ചിക്കനാണ് കേട്ടോ. ബോൺലെസ് ചിക്കനാണ് ആവശ്യമുള്ളത്. ഇതായത് ഈ ഒരു കണക്കിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് ഇതാ ഇത്ര വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 250-300 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ സോയാ സോസ്, പിന്നെ 1 ടീസ്പൂൺ വിനാഗിരി. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ടിക്ക മസാല ഇട്ടിട്ടുണ്ടായിരുന്നത്, അതൊരു 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല അല്ലെങ്കിൽ നമ്മുടെ ബാർബിക്യൂൻ്റെ മസാലയോ അല്ലെങ്കിൽ ടിക്ക മസാല, തന്തൂരി മസാല, അങ്ങനെ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനത്തെ ഒരു മസാല ഉണ്ടെങ്കിൽ കുറച്ചു കൂടെ ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ലോണം കൈയിട്ട് തന്നെ മിക്സ് ആക്കാൻ പറ്റണമെങ്കിൽ അത്രയും നല്ലത്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ നമുക്കൊന്ന് പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ചിട്ടൊന്ന് കലക്കി വയ്ക്കുക കേട്ടോ. ഇത് നമ്മൾ റെഡിയാക്കി വയ്ക്കുകയാണ്. ഇതാ ഈ ഒരു പാകത്തിന് വേണം ഇത് റെഡിയാക്കാൻ. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടതാണ് പൊട്ടറ്റോ. അത്യാവശ്യം എളുപ്പമല്ല, അല്ലെങ്കിൽ നല്ല റൗണ്ട് ഷേപ്പിലുള്ള പൊട്ടറ്റോ തന്നെ എടുക്കാൻ ശ്രമിക്കാം. ഇതൊന്ന് നമുക്ക് പീൽ ചെയ്തെടുക്കാം. ഇനി ഇതാ ഇതുപോലെ കണ്ടോ, ചെറിയ തിന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇടയിലൊക്കെ ഇങ്ങനെ മുറിഞ്ഞൊക്കെ വരും, അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഡയറക്റ്റ് നേരെ നീളത്തിൽ. കുറച്ച് വലിയ പൊട്ടറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ചെറുതാകുമ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഇതേപോലെ കട്ടായി പോവുക ചെയ്യും. ഇദ്ദേഹം തിന്നായിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കട്ടി കൂടി കഴിഞ്ഞാലേ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വേവ് പാകമായി കിട്ടില്ല, അതുകൊണ്ടാണ്. ഇതാ ഇതുപോലെ നമുക്ക് നമ്മുടെ കയ്യിൽ, ഞാനിപ്പോൾ 2 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു പാകത്തിനൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതാ ഇതുപോലത്തെ ടൂത്ത് പിക്കാണ് കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇറുക്കിലേക്ക് എടുത്താലും മതിയാവും കേട്ടോ. നല്ല സൈഡൊന്ന് ചെത്തി കൊടുത്തിട്ട് അതെടുത്താലും മതിയാവും. ഇനി നമുക്കിത് എങ്ങനെയുണ്ട് റെഡിയാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം കലക്കി വെച്ചിട്ടുണ്ടായത് കോൺഫ്ലോറിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ഇതാ അതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ല 2 സൈഡൊന്നും ഇങ്ങനെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് 1 ചിക്കൻ പീസ് എടുത്തിട്ട് ഒന്ന് സെൻറ്ററിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ മടക്കുക 2 സൈഡും. അപ്പോൾ നമ്മൾ തിന്നാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ മടക്കാൻ പറ്റില്ല. എന്നിട്ട് ഇതാ ഈ ടൂത്ത് പിക്ക് ഇതേപോലെ കുത്തി കൊടുക്കുക കണ്ടോ. ഇങ്ങനെയാകുമ്പോൾ ഇത് കണ്ടോ സെൻറ്ററിൽ ഇങ്ങനെ നമ്മൾ കറക്റ്റ് ആണെങ്കിൽ ഇത് താഴേക്കൊന്നും ചാടില്ല. ഇതുപോലെ നമുക്ക് ഓരോന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ 1/2 മണിക്കൂർ വെച്ചതുകൊണ്ട് തന്നെ മസാലയൊക്കെ നല്ലോണം ഇതിനേക്ക് പിടിച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും, പിന്നെ നമുക്കൊരു വെറൈറ്റി റെസിപ്പി ആവുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത്യാവശ്യം എണ്ണ ആവശ്യമുണ്ട് കേട്ടോ, കാരണം ഈ ഒരു ചിക്കനും പൊട്ടറ്റോ എല്ലാം കൂടെ വെന്ത് കിട്ടണമെങ്കിൽ. പിന്നെ നമ്മൾ ഒരുപാട് കുറച്ച് തിക്നെസ്സിലാണല്ലോ ചിക്കൻ കട്ട് ചെയ്തിട്ടുള്ളത്, അപ്പോൾ അത് മുങ്ങിപ്പൊരി തന്നെ വേണം. ഇപ്പം എണ്ണ നല്ലോണം ചൂടായിട്ട് വേണം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കയ്യിലേക്ക് തെറിക്കണൊക്കെ സൂക്ഷിക്കട്ടെ. നമ്മൾ ഇത് ഇടുമ്പോഴുള്ള സമയത്ത് ഒരു തെറിക്കലുണ്ടാവും, അപ്പം അതൊക്കെ നോക്കിയിട്ട് പതുക്കെ പതുക്കെ ഓരോന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിക്കും. നല്ല ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് ഒന്നും കൂടി ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് മീഡിയത്തിലേക്ക് മാറ്റാം.
എന്നാലേ നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മറിച്ചിട്ടൊക്കെ കൊടുക്കാം. ഇപ്പോൾ കണ്ടോ നമ്മളുടെ ചിക്കൻ്റെയും പൊട്ടറ്റോൻ്റെ ഒക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ നമുക്കിപ്പോൾ ചിക്കനൊക്കെ ബോൺലെസ് വാങ്ങേണ്ട ഒരു ഇതേ ഉള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ വീട്ടിലുള്ളത് തന്നെ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ചിക്കൻ മസാല ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അതിട്ടാലും മതിയാവും. ചിക്കൻ മസാല അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എന്തെങ്കിലും നമ്മളൊരു ഫ്രൈഡ് മസാല ഇടുമ്പോൾ വേറെ ഫ്ലേവറായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും അങ്ങനെ എടുത്ത് സാധാരണ നമ്മുടെ ചിക്കൻ്റെ മസാല വെച്ച് ചെയ്താലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടതൊക്കെ ഒന്ന് ഫ്രൈ ആയി എടുത്തിട്ടുണ്ട് ഞാൻ, ഇപ്പോൾ രണ്ടാം സെറ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഇഫ്താറിനൊക്കെ നമുക്ക് എത്ര വെറൈറ്റി ഉണ്ടാക്കിയാലും പിന്നെ നമുക്കൊരു ത്രില്ലിംഗ് ആണല്ലോ, എന്താ അടുത്ത ദിവസം ഉണ്ടാക്കുക അടുത്ത ദിവസം ഉണ്ടാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ ഓരോന്നും ട്രൈ ചെയ്തുകൊണ്ടിരിക്കും, അതാണ് ഉണ്ടാവാറുള്ളത് പതിവ്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ റെസിപ്പി. അപ്പോൾ നമുക്ക് ഒരു വെറൈറ്റി റെസിപ്പിയാണ്, ചിക്കൻ ബട്ടർഫ്ലൈ എന്നാണ് കേട്ടോ ഇതിന് പറയാറുള്ളത് പൊതുവേ. ഇനി നമുക്കിത് ടൊമാറ്റോ സോസിൻ്റെ കൂടെ ഇങ്ങനെ സ്നാക്കായിട്ട് എങ്ങനെയും കഴിക്കാം, വെറുതെ നമുക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാം, അല്ലെങ്കിൽ ചില്ലി സോസ് ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ പുതിന, അങ്ങനെ നമ്മുടെ മന്തി സോസൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനെ എന്ത് സോസിൽ മുക്കി കഴിഞ്ഞാലും ഇതൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ എൻ്റെ ഫീഡ്ബാക്ക്സ് തന്നെ കമൻ്റ് ആയിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ് മിനിസ് വേൾഡ്. അസ്സലാമു അലൈക്കും.